ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ കിച്ചൺ കൗണ്ടർ ടോപ്പ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ദാലിൻ്റെ റെസിപ്പിയാണ്. അതായത് ദാൽ മഖനിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉഴുന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉഴുന്ന് നമ്മൾ തൊലിയോടുകൂടി ഉള്ള ഉഴുന്നാണ് നമ്മളിതിന് യൂസ് ചെയ്യുക. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് 2 കപ്പ് ഉഴുന്നും അതുപോലെ ഒരു പിടി, ഒരു കപ്പല്ല, ഒരു പിടി രാജ്മയുടെ ബീൻസാണ്, മീൻസ് രാജ്മയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 കപ്പ് ഉഴുന്നിന് 1 പിടി രാജ്മയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഇതേപോലെ ഇരിക്കും നമ്മുടെ ഉഴുന്ന്. അപ്പോൾ അത് 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം കുക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കുക്കറിൽ വേവിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അതുപോലെ 2 ടീസ്പൂൺ കശ്മീരി റെഡ് ചില്ലി പൗഡറും പിന്നെ ആവശ്യമായ വെള്ളവും, പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിസിൽ വരുമ്പോൾ തൂകിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ 3 വിസിലും അതുപോലെ അത് സിമ്മിലിട്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് വെച്ചതിന് ശേഷം 2 വിസില് വരുന്നവരെയും അത് വേവിച്ചെടുക്കണം. പിന്നെ ഈ കാണുന്ന വെജീസ് ഞാൻ വെച്ചേക്കുന്നത് ഗ്രേവി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കണം. പഴുത്ത തക്കാളി ആണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രേവിക്ക് നല്ല കളർ കിട്ടുള്ളൂ. അപ്പോൾ റെഡിഷ് ബ്രൗൺ കളറാണ് ദാൽ മഖനിയുടെ കളറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രേവിക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിൽ എടുത്തു വെച്ചിരുന്ന ഒനിയനും ജിഞ്ചർ ഗാർലിക്കും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു ഫൈൻ പേസ്റ്റ് ആവുന്നവരെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ സെയിം ജാറിൽ ഞാൻ എടുത്തു വെച്ചിരുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് നല്ല പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദാൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഉഴുന്ന് നന്നായിട്ട് വെന്ത് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു കടായി ഞാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ബേ ലീഫും അതേപോലെ ഒരു 1/2 ഇഞ്ച് വരുന്ന ഒരു സിനമനും പിന്നെ കുറച്ച് ലോങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7-8 ലോങ്ങാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഒരു 10 ലോങ് വരെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന ഒനിയനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ല അത് കടായിന്ന് വിട്ട് വരുന്ന രീതിയിൽ ആവുന്നവരെയും നമുക്കത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കശ്മീരി റെഡ് ചില്ലി ഇട്ട് കൊടുത്തു. ഇത് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്താൽ അതിൻ്റെ ആ കളറ് നമുക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കശ്മീരി റെഡ് ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഇവിടെ 1/2 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അതിക്കുള്ളിൽ ചേർക്കുന്നില്ല, നമുക്ക് ഗ്രേവിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. മസാലകളൊക്കെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കണം. അതായത് ഉഴുന്ന് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇത് സ്മാഷ് ചെയ്ത് കൊടുക്കണം. ഗ്രേവിയുടെ തിക്നെസ് കൂട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഹോട്ടലുകളിലും എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഒക്കെ ഇത് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിനകത്തുള്ള നമ്മുടെ ഉഴുന്നിനകത്തുള്ള സ്റ്റാർച്ച് പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് കൂടും, അതുപോലെ ടെക്സ്ചറ് നല്ല ടെക്സ്ചറ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് നന്നായിട്ട് അതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യമായ വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. എന്നാലേ ഈ ഇട്ട് കൊടുത്ത മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസൂരി മേത്തി ഞാനൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസൂരി മേത്തി എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയുടെ ഇലയാണ്. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ ക്രീം, ഫ്രഷ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ഗീ ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഗീ നമ്മുടെ നെയ്യ്, നാടൻ നെയ്യ്. ഈ സമയത്ത് നിങ്ങൾക്ക് ബട്ടറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ബട്ടർ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ബട്ടറ് യൂസ് ചെയ്യണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം, അതുപോലെ നെയ്യ് യൂസ് ചെയ്യണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം. ഇനി രണ്ടും യൂസ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇതിലേക്ക് ക്രീം ഒഴിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആയിരിക്കുന്നത്. പക്ഷേ ഇത് ഇരുന്ന് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ ആക്ച്വൽ കളറിലേക്ക് ഇത് മാറും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ മല്ലിയില വെച്ചിതൊന്ന് ഗാർണിഷ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ദാൽ മഖനി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ജീര റൈസിൻ്റെ കൂടെയോ ബട്ടർ റൊട്ടിയുടെ കൂടെയോ നാൻ്റെ കൂടെയോ ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി റെസിപ്പിയുമായി വരുന്നവരത്തേക്ക് അപ്പോൾ ബൈ, ടേക്ക് കെയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.